ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ റിച്ചി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കാണ് പോകുന്നത്. വെറും 10 രൂപയുള്ളൂ ഈ കണക്ടറിന്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എത്ര കണക്ടറുണ്ട്. സോ നമ്മുടെ കയ്യിൽ മൈക്കിലാന്ന് പറഞ്ഞാൽ നമ്മുടെ കേട്ടാ നമുക്കൊരു മൈക്ക് തന്നു. സോ ഇത്ര വലിയ മൈക്ക് നമ്മുടെ മൊബൈൽ സപ്പോർട്ടാവും. സോ ആദ്യം ഇതിൽ തന്നെ തുടങ്ങാം. ഈ മൈക്ക് എവിടെ വരുന്ന മൈക്ക് ₹200 ഫോൺ ഇമേ കണക്ട് പണിക്കലാം. ഓഡിയോ ബോക്സിൽ കണക്ട് പണിക്കലാം. ഹെഡ്ഫോൺ ജാക്ക് ஆமா நம்ம மொபைல்ல வர மாதிரி தான். அதேதான். இதுல இருந்து நம்ம பெரிய பின் போட்டு பெரிய சிஸ்டத்துல உங்களுக்கு சிஸ்டத்துல யூஸ் பண்ணலாம். ஓ இது மட்டும் மாத்திர மாதிரி இருக்கும். ஆமா. இது மாத்த தேவையில்ல. அந்த போர்ட் மட்டும் மாத்திட்டீங்கனா போதும். ஓகே அது ஒரு கனெக்டர் போட்டா போதும். இதுக்கு மட்டும் ஒரு பெரிய கனெக்டர் போட்டீங்கனா போதும். ஆ ஓகே. இதுக்கு வந்து அந்த பெரிய ஜாக் வரும். ஃபெமில சின்ன ஜாக்கும் மேல் பெரிய ஜாக்கும் வரும். அது போட்டீங்கனா நீங்க சவுண்ட் சிஸ்டத்துல யூஸ் பண்ணலாம். മൈക്കിന്റെ ക്വാളിറ്റി നിങ്ങൾ ഈ വീഡിയോയിൽ അറിയും. കാരണം അത്ര അടിപൊളിയായിരുന്നു ക്വാളിറ്റി. നമ്മുടെ മൈക്കിലാന്ന് പറയുമ്പോൾ ചേട്ടാ പെട്ടെന്ന് എടുക്കാൻ ഒരു മൈക്കാണുണ്ട്. ശരി അടുത്ത് അടുത്തത് പാപ്പൊന്നാ അത് സോൾട്ട്. അപ്പുറം അത് എയർപോർട്ട്സ് നിങ്ങൾ ജസ്റ്റ് ഒരു ഇന്റർവ്യൂ മറ്റും കൊടുത്തിരുന്നു. ആമാ ഇതാണ് അത് വന്ന് ആപ്പിളിൻ്റെ എയർപോർട്ട്സ് ആണ്. അപ്പോൾ വന്ന് 2000 പറഞ്ഞത് പക്ഷേ അതിന് കമ്മിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സീൽഡായിട്ട് വരും കേട്ടോ. ഇതുണ്ടോ നീല കളർ റാപ്പറിൽ സീൽഡായിട്ട് വരും. ഇനി നമുക്കൊന്ന് തുറന്നിരുന്നു. ഇതിൽ ചാർജും തന്നെ ഉണ്ട്. സോ വാക്കിംഗ് കണ്ടീഷനാണ്. ഇത് ചെക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് കൊടുക്കും. ஓகே அப்படின்னா எடுத்துக்கலாம். இல்ல வேண்டாம் நாங்க பாக்குறோம் அப்படின்னா பாத்துட்டு போறோம். ஒன்றும் பிரச்சனை இல்லை. கொஞ்சம்னா ஒரு 1500 ₹1200 கூட கொடுத்துருவேன். ஓகே 1000 ரூபாய் எங்க ஈ சாணி இடம் வாங்கிட்டு போக மாட்டோம். ரிச்சி ஸ்ட்ரீட்ல உங்க பேர் சொல்லுங்க. என் பேர் வினோத்குமார். எத்தனை வருஷம் வந்து எங்க அம்மா சின்னதுலேருந்து நான் எனக்கு தெரிஞ்சு நானும் சின்ன பையன்லேருந்து இங்கே தான் இருக்கேன். இது இந்த சண்டே மார்க்கெட் ஆரம்பிச்சு பார்த்தீங்கன்னா 10 வருஷத்துக்குள்ளே தான் இருக்கும். 10 வருஷமா சண்டே மார்க்கெட் ஓடிக்கிட்டு அதுக்கு முன்னாடி சண்டே மார்க்கெட் கிடையாது. இந்த 10 வருஷத்துல தான் சண்டே மார்க்கெட். அதுக்கு முன்னாடி பார்த்தீங்கன்னா சண்டே ஃபுல்லாக இந்த ரோடே காலியாக இருக்கும். அதுக்கப்புறம் கொஞ்சம் கொஞ்சமாக கடைங்க போட ஆரம்பிச்சாங்க. மற்ற கடைங்க ஓப்பன் பண்ணதுனால ரோடு கடைங்களும் வந்து லாபம் எப்படின்னா இது வந்து எப்படின்னா இது நம்ம வந்து பீஸ் கணக்கு எடுத்தால் தான் நம்மளுக்கு லாபம் வராது. இப்போது இது ஒரு 1000 பீஸு 500 பீஸு அந்தமாரி மொத்தமாக ஒரு கடையில் வந்து ஓல்டு ஸ்டாக்ன்றத மொத்தமாக எடுத்துருவோம். எடுத்தோம்னா இப்போ இப்போ இந்த ஒரு பீஸு நாங்கள் எப்படி பார்த்தாலும் ஒரு 1000 ரூபா ஒரு 1000 ரூபா கணக்கு வருதுனாக்கா எங்களுக்கு 1200 ரூபா விட்டாக்கா 200 ரூபா ப்ராஃபிட். இந்த 200 ரூபா ப்ராஃபிட் கூட என்ன சொல்கிறது எங்களுக்கு கை கடிக்காமல் இருந்தால் தான் அந்த 200 ரூபா. இல்லை நான் காசு லாக் எடுக்கிறது பார்த்தீங்கன்னா வட்டிக்கு வாங்கி தான் எடுப்போம். அது எடுக்கல காசு கரெக்டாக மேட்ச் ஆகிடுச்சுன்னா ஓகே இருக்கும். அப்படி இல்லைன்னா எங்களுக்கு தான் கொஞ்சம் லாபம் இல்லாமல் வெறும் அசல் வரைக்கும் எடுக்கிற மாதிரி வரும். அவ்வளோதான், வேறு எதுவும் கிடையாது. அடுத்தது நான் இப்போ ஏர்போர்ட் சொல்லிட்டேன். அடுத்தது இங்கே ஹைலைட்டாக நீங்கள் இவ்வளோ சீப்பாக இந்த குவாலிட்டியெலாம் கொடுக்குறீங்க இருக்கும்போது அப்போ எந்த ஐட்டம் சொல்லலாம் நிறைய இருக்கு. நான் பார்க்கும்போது எதை எடுக்கிறது நம்ம சரக்கு நான் கம்மியாக தான் இருக்கேன். மெமரி கார்டு 16 GB மெமரி கார்டு இது எவ்வளோ இருக்குண்ணா? 200 ரூபா 16 GB மெமரி கார்டு 200 ரூபீஸ். 8 GB மெமரி கார்டு 150 ரூபா. அடுத்தது 8 GB மெமரி கார்டு 150 ரூபீஸ். ஓகே 8 GB மெமரி கார்டு வந்து 150 ரூபீஸ். ஓகே ஸோ மெமரி கார்டுனாலேயும் 200 150 ஆ ரேஞ்சில் மெமரி கார்டு இருந்து அதுவுமே நெகோசியபிளாகவே நமக்கு நெகோசியேட் ஆனால் கொஞ்சம் கூட கம்மி பண்ணி கொடுக்குற மாதிரி அது கூட கம்மி பண்ணி கொடுத்துருக்கலாம். அடுத்தது இதெல்லாம் நீங்கள் வெளியே வாங்கினா 300 ரூபா வரும். இது என்ன இது ஸ்பீக்கர் இது ஸ்பீக்கரா? ஓகே ஓகே ஓகே. நீங்கள் ஆக்ஸ் போட்டு அழகாக யூஸ் பண்ணுவோம். சவுண்ட் எஃபெக்ட் நல்லா இருக்கும். ஓகே குட்டியாக லுக் வைஸும் நல்லா இருக்கும். ஸோ கைஸ் இது ஸ்பீக்கர் எங்களால் சொல்லி நல்ல பங்கிண்டு. இப்போ நீங்களோட வீட்டில் வாங்கி பண்ணி ஃபோனே இது நல்லா இருக்கும். ஸ்பீக்கரானது ஒரு டெமோ ஆனது இங்கே இது எவ்வளோண்ணா வருது?
உங்களுக்கு இதுவும் இருக்கு. மெமரி கார்டு போட்டு பாட்டு கேட்கறதா இருக்கு, அதுவும் 100 ரூபாய் தான். அதை நான் இன்னைக்கு எடுத்துட்டு வரல. சரி ஓகே, மெமரி கார்டு போடலாம். எஃப்எம் வரும் அதுல, அதுவும் 100 ரூபாய் தான் எடுத்துருக்கீங்க. அப்ப இதுவே நிறைய வச்சிருக்கீங்க நீங்க. நாங்க முதல்ல பார்க்க மாதிரி அதுதான், அதை சும்மா காட்டுறோம். ₹70 அதுலயே நிறைய இருக்கு. நிறைய மாடல்ஸ் இருக்கு, நிறைய டைப் உண்டு இவட. ஓகே, ஸோ இது வந்து நீங்கள் டைப் சி டூ விஐ டூ டைப் சி. ஓகே, விஐ டூ டைப் சி வந்து ஒரு கணக்கு எவ்வளோ இருக்குன்னா 20 ரூபீஸ் ஒன்லி. ஓகே, இன்னொரு ரூபாய் எவ்வளோ அடுத்தது நமக்கு தெரிஞ்சுங்க. இது வந்து ஓகே யூஸ் ஓடிஜி. ஸோ இதுவுமே இது வந்து ஓகே, சி டைப் வந்து ஹெட்ஃபோன் கனெக்ட் ஆகுது. இப்போ ஒரே மொபைல்ஸ் வந்து ஹெட்ஃபோன் ஜாக் வேறு, அது ஹெட்ஃபோன் கனெக்ட் பண்ணி ₹30. அதுலே ஒருபாடு ஒருபாடு ஒரு சீட்டு இங்கே தானே ஒரு 10-400-500 சீட்டு அதில் தானே 30 வச்சுருந்து அதுலேயுமே குறைய குறைய போடுற எடுத்துகிட்டு வந்துருக்கேன். ஒரு பாக்ஸ் கடையில் இருக்கும். ஓகே, இதில் ஒரு பாக்ஸ் எடுத்ததுன்னு இல்லை, இன்னொரு பாக்ஸ் கடையில் இல்லாத்திர. ஸோ இத்தனையும் சாதனம் நமக்கு டே டு டே லைஃப்பில் ஆசையில் ஓரோ காரியங்களும் ஈ டெக் ஆயிட்டுள்ள காரியங்கள் எல்லாம் தானே அப்படி உண்டு. பட் என்ன கடையில் வச்சு நோக்கும்போது ரேட்டு கம்மியாகிட்டு எல்லாமே 20 ருபீஸ் எல்லாமே ஒவ்வொரு ஈச் பீஸ் வந்து 20 ருபீஸ் வரும். ஸோ இது என்னன்னா கேபிள். ஓகே, ஸோ விஐ கேபிள் சார்ஜிங் பவர் பேங்க் யூஸ் பண்ணுற கேபிள். ஆ ஓகே, பவர் பேங்க்னாக்க யூஸ் பண்ண கேபிள். ஸோ இது வந்து 20 ருபீஸ் பர் ஒன்று வந்து 20 ருபீஸ். இதில் வந்து 2 கேபிள் வரும், இது வந்து 30 ருபீஸ் இருக்கும் பிளாக் கேபிள். ஸோ இதுலேயுமே வந்து 2 கேபிள் வரும், அது 2 கேபிள் வைக்கிறது வந்து 30 ருபீஸ் ஒரு செகண்டே 30 ருபீஸ். அதுலேயே நிறைய வச்சுருக்கீங்க. இதுலேயும் ஒயிட்டாக இருக்கும் ரெண்டு செட்டு வைக்கிறீங்க. ஓகே, அது 2 செட்டு வைக்கிறது நம்ம பிளாக் வந்து பார்த்தீங்கன்னா ஒயிட் கலர். ஓகே, ஒயிட் கலர்னா இது வந்து 30 ருபீஸ் தானே. ஸோ இதில் 2 செட்டு வரும். அடுத்து அப்படியே அந்த நெக் பேண்ட் மட்டும் கவர் பண்ணிடலாம். நெக் பேண்டெல்லாம் 100 ரூபா தான். 100 ரூபாய் ஓகே,
സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്പൺ പണി സോണിന്റെ ഹെഡ്ഫോൺ വെറും 100 രൂപയുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് ഈ സാധനം നമുക്ക് എടുത്തിട്ട് പോകാനായിട്ട് പറ്റും. നമ്മുടെ ചേട്ടൻ്റെ കടയാണിത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ വന്ന് എന്തായാലും ഈ കട വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആവശ്യങ്ങൾ വരും. അത് നമുക്ക് ഏറ്റവും വിലക്കം ഇനി ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാനായിട്ട് പറ്റും. സോ വരിക, വിസിറ്റ് ചെയ്യുക, വാങ്ങിക്കുക. അടുത്ത ആഴ്ച ഇനിയും നല്ല പുതിയ പുതിയ സ്റ്റോക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതാണ് നാണും പറഞ്ഞത്. എന്നാലും തെളിയാൻ വേണ്ടി നമ്മൾ പബ്ജി കളിക്കുന്നവർക്ക് വേണ്ടിയുള്ള ജോയ് സ്റ്റിക്ക്, നമ്മൾ ട്രിഗറിന് പറയില്ലേ ഈ ഫോണിലൊക്കെ വെച്ച് യൂസ് ചെയ്യുന്ന ട്രിഗർ, അതുമേ 2 സെറ്റ് ഉണ്ട്. ഇത് എവിടെ വരുന്നുണ്ട് ഒരു ബോക്സ്? 80 rupees. ഓക്കെ, 80 രൂപയാണ് ഈ ഒരു പബ്ജി ട്രിഗർ വരുന്നത്. സോ ഇങ്ങനെ ഒരു 2000 ഒരു ബോക്സിലാണ് വരുന്നത്. പബ്ജി കളിക്കുന്നവർ, അല്ലെങ്കിൽ ഫ്രീ ഫയർ കളിക്കുന്നവർ, കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കുന്നവർക്ക് ഇത് യൂസ് ആവും. 80 rupees. മൂന്ന് മോഡലുണ്ട്. സോ ഇതിൽ തന്നെ 3 മോഡലുണ്ട് കേട്ടോ. ഇതൊന്ന്, ദെൻ അതിന് ശേഷം ഓക്കെ, ഇത് കുറച്ച് ട്രാൻസ്പെറൻറ്റ് പോലുള്ള ഒരു മോഡല്. ഇത് 100 രൂപ, ഇത് 80 രൂപ, ഇത് 100 രൂപ. അടുത്തത് കുറച്ച്, അതിൽ കുറച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ചെറുതായിട്ടുള്ളത്, ഇത് വന്ന് 50 രൂപ. ഇങ്ങനെ ഈ ട്രിഗർ മാത്രം മൂന്ന് വിധത്തിലുണ്ട്. ഈ 3 വിധത്തിലുള്ള ട്രിഗർ 80, 100, 50. സോ പബ്ജി കളിക്കുന്നവർക്ക് ഉപയോഗമുള്ള ഒരു സാധനമായിരിക്കും ഇത്. എന്നാലും ഇവിടെ വരുമ്പോൾ കടന്ന് വിസിറ്റ് ചെയ്യുക, ഇവിടെയുള്ള കാര്യങ്ങളൊന്നും നോക്കുക. നമുക്ക് ആവശ്യമില്ല എന്നാലും ഇവിടെ വാങ്ങിക്കാനായിട്ട് നോക്കും ഉറപ്പായിട്ടും. സോ ഇതാണ്ട ഒ ടി ജി, നമ്മുടെ മൊബൈലിൽ നിന്ന് ലൈക്ക് പെൻഡ്രൈവ് കണക്റ്റ് പോലെ ആ ഒ ടി ജി കേബിൾ വന്ന് വെറും 10 രൂപയുള്ളൂ ഈ കണക്ടറിന്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എത്ര കണക്ടറുണ്ട്. എല്ലാമേ 10 രൂപ, രണ്ടേ രണ്ട് പാക്കറ്റ് തന്നെ കൊട്ടിയിരിക്കുന്നത്. 100 പീസ്, 1000 പീസ് ഉണ്ടാവും, പക്ഷേ രണ്ടേ രണ്ട് പാക്കറ്റ് മാത്രം പൊട്ടിച്ചിട്ടുള്ള. സോ 8 പാക്കറ്റ് കടയിലിറങ്ങി. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് 10 രൂപയുള്ളൂ. വേണ്ടവർ വന്ന് വാങ്ങിച്ചിട്ട് പോവാ, പെട്ടെന്ന് വാങ്ങിച്ചിട്ട് പോവാ. പിന്നെ ഒരുപാട് നോയ്സ് ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ അതിനകത്തുള്ള ഓഡിയോ കട്ട് ചെയ്തു. സോ വോയിസ് ഓവർ എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജർ മൂപ്പര് ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരുമായിരുന്നു. സോ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും 20 രൂപയുള്ളൂ കേട്ടോ അതിന്. പക്ഷെ അത് നന്നായി ചാർജ് കറക്റ്റായി കയറുന്നുണ്ട്. വെറും 20 രൂപയുള്ളൂ കേട്ടോ. സോ ഒരു ചാർജർ കേടുവെന്ന്, ഒരു വയർ കേടുവെന്ന് പറഞ്ഞ് 1000 രൂപ കൊടുത്ത് വയർ വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. 20 രൂപ മാത്രമേ ഉള്ളൂ ആ വയറിന്. ആൻഡ് മൂപ്പരത് വർക്ക് ചെയ്ത് കാണിപ്പിച്ചു. അങ്ങനെ ഒരുപാട് വയർ അവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഒരുപാട് വയർ. ആൻഡ് അതിനുശേഷം നിങ്ങളവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ അവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഹെഡ്ഫോണ്, ഇയർപോഡ്, വയറ്, അഡാപ്റ്റർ, ഒ ടി ജി, അതുപോലെ തന്നെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രൈപോഡിലോട്ട് നമ്മൾ പോയി. സോ ഇത് വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലൊക്കെ ഇങ്ങനെ കടന്നിട്ട് നോക്കണവർക്കൊക്കെ ഒരുപാട് നേരം കയ്യിൽ പിടിച്ചെടുക്കാൻ പറ്റില്ല. സോ അതിന് വേണ്ടിയുള്ള ഒരു സാധനമാണ് ഈ മൊബൈൽ ഹോൾഡർ. സോ ഇങ്ങനെ മൊബൈൽ അതിനകത്ത് വെച്ചിട്ട് മൂപ്പരിപ്പ് കാണിച്ചു എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് അത് അങ്ങനെ കഴുത്തിലിടും. എന്നിട്ട് നമ്മൾ കടന്നിട്ട് മൊബൈൽ നോക്കുകയാണെങ്കിൽ മൊബൈൽ കയ്യിൽ പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് മൊബൈൽ അങ്ങോട്ട് വെച്ചാൽ മാത്രം മതി, അതിനകത്ത് തൂക്കിയിട്ടാൽ മാത്രം മതി. സോ ഇത് ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത് കേട്ടോ. ആൻഡ് ഇത് മൂപ്പർ എനിക്കും ഇട്ടന്നു. സോ അപ്പം ഞാൻ പ്രതീക്ഷയില്ല മൂപ്പർ പെട്ടെന്ന് എടുത്തിട്ടുന്നു. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈൽ ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ആൻഡ് ഇത് മാത്രമല്ല, ഇതിലെ ആംഗിളുമേ ചേഞ്ച് ചെയ്യാൻ പറ്റും. ആംഗിള് ചേഞ്ച് ചെയ്യുമ്പോൾ കഴിഞ്ഞാൽ നമുക്ക് റീൽസ് കാണുന്നവർക്ക് റീൽസ് കാണാം. അപ്പോൾ കടന്നിട്ട് മൊബൈൽ നോക്കുന്നവർക്ക് ഇത് യൂസ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ആൻഡ് ഇതിൻ്റെയുമേ വില എന്ന് പറയുമ്പോൾ വെറും 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 150 രൂപ മാത്രമേ ഉള്ളൂ. സോ ഇതൊക്കെ നമുക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെറും ചീപ്പായി. സോ ഈ ഗാഡ്ജറ്റിന് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഇരുമ്പിൻ്റെ ക്വാളിറ്റി. സോ ഇതിന് വലിയ വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഗ്രാബ് ചെയ്തിട്ട് പോകാനുള്ളതേ ഉള്ളൂ. ആൻഡ് അതിനുശേഷം മൂപ്പര് ആ വലിയ ട്രൈപോഡ് എടുത്തു. സോ ഏകദേശം ഈ ട്രൈപോഡിന് വന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, പുറത്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെയും 2000 രൂപ അല്ലെങ്കിൽ 1500 രൂപ കൊടുക്കേണ്ടി വരും. ആൻഡ് ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ കമ്പിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്നെക്കാൾ ഹൈറ്റും ഉണ്ട്, 7 ഫീറ്റുള്ള
ഒരു ട്രൈപോഡാണ്. സോ ഇതിൻ്റെ വില മൂപ്പര് പറഞ്ഞത് വെറും 600 രൂപ മാത്രമേ ഉള്ളൂ. സോ ഇനി നമുക്ക് കമ്മിയാക്കിയിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് പോവാം. അതായത് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500 രൂപ അല്ലെങ്കിൽ 450 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇത് ഗ്രാബ് ചെയ്തിട്ട് പോകാനുള്ളതേ ഉള്ളൂ. സോ ക്വാളിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്വാളിറ്റിയിലും വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കത് ഞാൻ തൊട്ടി നോക്കിയെടുത്തോളം നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് തന്നെയാണ്. ക്വാളിറ്റി ആയിട്ടുള്ള സാധനം കേട്ടോ. മെയിൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കടയിൽ വാങ്ങിക്കുന്ന അതേ സാധനം തന്നെയാണ്. കുറച്ച് ലോട്ടിനെടുത്ത് വിൽക്കണതുകൊണ്ട് കുറച്ച് വില കമ്മിക്ക് നമുക്ക് കിട്ടാനായിട്ട് കിട്ടുന്നു. ഇവിടെ ട്രൈപോർട്ട് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ 500-400 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. സോ ഇവിടെ നിന്ന് ഓവറോൾ കടയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. ടെക്കി ആയിട്ട് പറയുകയാണെങ്കിൽ മൊബൈൽ ചാർജർ, ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ എല്ലാം ഉണ്ട്. സോ ഈ വഴി വരുന്നവർ മുട്ടിൻ്റെ കട വിസിറ്റ് ചെയ്യാൻ എല്ലാവരും താങ്ക്സ് ബ്രോ. വീഡിയോ ഞാൻ വേണ്ടി ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ താങ്ക്സ്. കണ്ടിപ്പാ എൻ്റെ വീഡിയോ പാർട്ട് അബു என் பேர் பார்த்து வரவங்களுக்கு வந்து கம்மி பண்ணி கொடுங்க. கண்டிப்பாக இதை வந்து நான் வந்து கேரளா யூடியூபர். ஸோ இங்கே அங்கேருந்து இங்கே வந்து இப்போ இங்கே வேலை பண்ணிட்டுருக்கேன். ஸோ மறுபடியுமே இது விட்டுறக்கூடாதுன்னு தான் பண்ணிட்டுருக்கேன். ஸோ அடுத்தடுத்து ஒவ்வொன்றா எக்ஸ்ப்ளோர் பண்ணும். நீங்கள் இங்கேயுமே நிறைய ஸ்டாக் வருது. இப்போ புதுசு புதுசாக வந்திருக்குன்னா நான் என் நம்பர் கொடுக்குறேன், சொல்லுங்கள். அதுவுமே அடுத்த வீடியோ போட்டுருக்கேன். ஓகே ஓகேவா. ஆனால் இங்கே பக்கத்தில் தான் வீடு இருக்குது. எப்படி நீங்கள் சொன்னதுமே வந்துற மாதிரி தான் இருக்கும். எவ்ரி சண்டே நீங்கள் புது புது சண்டே புது புது ஸ்டாக் வந்துட்டே தான் இருக்கும். ஓகே. ஸோ அது மாதிரி நல்லதாக ஏதாவது புதுசாக ஏதாவது வந்துருக்குன்னா சொல்லுங்கள். நான் கண்டிப்பாக வந்து வீடியோ எடுத்து பண்ணுறேன். உங்களுக்குமே நல்லாயிருக்கும், அது மாதிரி நம்ம சேனலுக்குமே நல்லாயிருக்கும். ஸோ கடைசியாக என்ன சொல்கிறீங்க நீங்கள்? சேனல் பேர் சொல்லி வந்தாங்கன்னா அவங்களுக்கு டிஸ்கவுண்ட் உண்டு. நம்மளோட சேனல் பேர் பறஞ்சு வந்தீங்க. நம்ம சேனலில் பேர் அபு தான். அது கழிஞ்சு அவர் பறஞ்சு வந்தீங்கன்னா டிஸ்கவுண்ட் உண்டு. ஸோ நான் சப்ஸ்கிரைப் பண்ண சொல்லிக்கிறீங்களா? எல்லாரும் சேனல் சப்ஸ்கிரைப் பண்ணுங்க. சேனல் சப்ஸ்கிரைப் பண்ணி ஸோ வீடியோக்கு லைக் பண்ணி அண்ட் அடுத்த ஒரு வீடியோவில் காணும். அது வரை பை. ஸோ கைஸ், அப்போ நம்ம ரிச்சி ஸ்ட்ரீட்டில் வ்ளாக் கழிஞ்சு. സോ ഇനിമേ ആ മൂപ്പർ പറഞ്ഞു പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പുതിയ പുതിയ സ്റ്റോക്കൊക്കെ വരുമ്പോൾ നമ്മളെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് നമ്മുടെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. സോ അടുത്ത് കടയിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ടിക്കി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും എന്ന് പറയുന്നുണ്ട്. സോ അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇനിയും അവിടെ പോയി വീഡിയോസ് ചെയ്യാം. അപ്പോൾ റിച്ചി സൈഡിൽ ആ കട മാത്രമല്ല, ഇതിൻ്റെ ഒരുപാട് കടയുണ്ട്. ഞാൻ ഒരു കട അന്വേഷിച്ചിട്ടുണ്ട്. സ്മാർട്ട് വാച്ചസ്, അതുപോലെ തന്നെ ഇയർപോഡ്സ് ഒന്ന് ക്ലോണായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങളും വില കമ്മിയായിട്ട് കിട്ടുന്ന ഒരു കടയുണ്ട്. സോ അടുത്ത് നമ്മുടെ വ്ളോഗ് അവിടെ ആവും എന്ന് ഞാൻ വിചാരിക്കണോ. സോ നമുക്ക് നോക്കാം. നമുക്ക് എല്ലാം സെറ്റായി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി അവിടെ നിന്ന് വീഡിയോ ചെയ്യും. അവിടെ അടുത്ത കട അടുത്ത വ്ളോഗ് അതായിരിക്കും. സോ അത് മാത്രമല്ല, ഇനി നമ്മുടെ ഒരു കണ്ടന്റ് എടുത്ത് സംസാരിക്കണതും ഇനി ഉണ്ടാവും. സോ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. സോ ഈ വ്ളോഗ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക ആൻഡ് സൈനിങ് ഔട്ട്. സോ ബൈ ഫോർ നൗ.